ശിക്ഷ ഇളവ് ആവശ്യപ്പെട്ട് ചന്ദ്രബോസ് വധക്കേസ് പ്രതി നിഷാം നൽകിയ അപ്പീൽ തള്ളിയിരിക്കുകയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് മുഹമ്മദ് നിഷാമിന്റെ അപ്പീൽ തള്ളിയത്. വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തത്തിൽ ഇളവ് തേടിയായിരുന്നു അപ്പീൽ. വിശദാംശങ്ങൾ പി എസ് വിമൽ നൽകും. വിമൽ, എന്താണ് കോടതി നടത്തിയിരിക്കുന്ന നിരീക്ഷണം അപ്പീൽ തള്ളിക്കൊണ്ട്? ബിഞ്ചു ഒറ്റ വാക്കിനടുത്തു ഹൈക്കോടതി ഉത്തരവ് പറഞ്ഞിരിക്കുന്നത് ശിക്ഷ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ചന്ദ്രബോസ് വധക്കേസിലെ പ്രതിയായ നിഷാം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. തനിക്ക് ലഭിച്ചിട്ടുള്ള ജീവപര്യന്തം ശിക്ഷ റദ്ദാക്കണമെന്നായിരുന്നു നിഷാമിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യമാണ് ഇപ്പോൾ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ, ജസ്റ്റിസ് ടി ജയചന്ദ്രൻ എന്നിവരടങ്ങിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പ്രതിക്കെതിരെയുള്ള കുറ്റങ്ങൾ നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിഷാമിന് വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷയായിരുന്നു വിധിച്ചിരുന്നത്. ഇത് വധശിക്ഷയാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും അപ്പീൽ നൽകിയിരുന്നു. ഈ അപ്പീലും ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. നേരത്തെ ചന്ദ്രബോസ് വധക്കേസിൽ 2016 നിഷാമിന് വിചാരണ കോടതി ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായി, ഏതാണ്ട് 7 വകുപ്പുകളായിരുന്നു നിഷാമിനെതിരെ ചുമത്തിയിരുന്നത്. ഈ 7 നിഷാം കുറ്റക്കാരനാണെന്നായിരുന്നു വിചാരണ കോടതി വിധിച്ചത്. ഇത് പ്രകാരം ജീവപര്യന്തം തടവിലും 80 ലക്ഷം രൂപ പിഴയുമായിരുന്നു നിഷാമിന് വിധിച്ചിരുന്നത്. ഇതിൽ 50 ലക്ഷം രൂപ ചന്ദ്രബോസിന്റെ കുടുംബത്തിന് നൽകണമെന്നും വിചാരണ കോടതി ഉത്തരവിട്ടിരുന്നു. ഈ വിധിക്കെതിരെയായിരുന്നു നിഷാം ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനിടെ കുറച്ചു നാളുകൾക്ക് മുൻപ് ജാമ്യത്തിനായി നിഷാം കോടതികൾ സമീപിച്ചിരുന്നു. എന്നാൽ നിഷാമിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി അടക്കം തള്ളിയിരുന്നു. ഇതോടൊപ്പം തന്നെ 6 മാസത്തിനകം നിഷാമിന്റെ അപ്പീലിൽ വിധി പറയണമെന്നും അല്ലെങ്കിൽ അപ്പീലിൽ തീർപ്പുണ്ടാക്കണമെന്നും സുപ്രീം കോടതി വിധിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വളരെ വേഗത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അപ്പീൽ ഹൈക്കോടതി പരിഗണിക്കുകയും ഇപ്പോൾ നിഷാമിന്റെ അപ്പീൽ തള്ളുകയും ചെയ്തിട്ടുണ്ട്. ബിഞ്ചു, വിമൽ, ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കൊലപാതകം തന്നെയായിരുന്നു അന്ന് നടന്നത്. എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ ശിക്ഷ ഇളവ് നിഷാം ആവശ്യപ്പെട്ടത്? ബിന്ദു, പ്രധാനമായും നിഷാം ചൂണ്ടിക്കാട്ടിയിരുന്നത് ഇതൊരു ആസൂത്രണം ചെയ്ത കൊലപാതകമല്ല എന്നായിരുന്നു നിഷാം ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാദം. മാത്രമല്ല ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണെന്നും നിഷാം കോടതിയിൽ വാദിച്ചിരുന്നു. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അപ്പീൽ നൽകിയിരുന്നത്. നേരത്തെ വിചാരണ കോടതിയിൽ വെച്ച് തന്നെ നിഷാം വാദിച്ചിരുന്നത് അല്ലെങ്കിൽ നിഷാമിന്റെ അഭിഭാഷകർ വാദിച്ചിരുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസുമായി ബന്ധപ്പെട്ട് അക്രമത്തിന്റെ പ്രേരണയോ ആസൂത്രണമോ തെളിയിക്കാനായിട്ടില്ല എന്നായിരുന്നു. ഇതേ കാര്യങ്ങൾ തന്നെയായിരുന്നു ഹൈക്കോടതിയിലും നിഷാം ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഈ വാദങ്ങൾ ഹൈക്കോടതി ഇപ്പോൾ അംഗീകരിച്ചില്ല. നേരത്തെ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് വിചാരണ കോടതിയിലടക്കം സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു, പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം പ്രോസിക്യൂഷൻ തള്ളിയാണ് നിഷാമിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഈ വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകിയിരുന്നു. 2 അപ്പീലുകളാണ് ഹൈക്കോടതിയുടെ മുന്നിലെത്തിയിരുന്നത്. ഇതിൽ 1-ാമത്തെ അപ്പീൽ നിഷാമിന്റെയും 2-ാമത്തെ സംസ്ഥാന സർക്കാരിന്റെയും. നിഷാം ആവശ്യപ്പെട്ടിരുന്നത് ശിക്ഷ ഇളവാണെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം നിഷാമിന് വധശിക്ഷ നൽകണമെന്നായിരുന്നു. ഈ 2 അപ്പീലുകളും ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ബിഞ്ചു.